Tax element contains two portions, that is GST and TDS. GST means goods and service tax. TDS means tax deducted at the source. இனி நமக்கு விசதமாய் படிக்கியாம். GST and TDS ஆன நம்மல் இதினாத்து tax accountingில் படிக்கியாம் போன்னும். அது accounting, TDS, GST, தம்புடை உள்ள accounting. அப்போ, GST நிலவில் வந்தது 2017 ஜூலை 1 தேதியான். அதனி முன்னே எந்தாயிருக்கும் factor, value added tax ஆயிரும். அப்போ, India மத்தம், all of India, ஒரே unified rate ஆன GST கொண்டு வந்து. அப்போ, GST 2 type போன்று. Interstate supply, intrastate supply. Intrastate supply, interstate supply. Intrastate supply means நம்ன state நகத்து சாதனங்களும் சேவனங்களும் supply செய்கிறது. Interstate supply means stateகள் தமில் இப்போ கேரலையும் தன்னாலகா இதுவில் கேரலா தமில்லாடு இனி stateகள் தமில் சாதனங்களோ சேவனங்களோ கைமாட்ட செய்கிப்படுந்தான் interstate supply. அப்போ இ intrastate supplyயில் ஆ GST இது நம்மல கொடுக்குந்தான் tax 2 portion ஆயிட்டு போகும் means அறக்க central government இனும் state government அப்போ எத்திரை போகும் ஒரு rate எத்திரையானும் 18 சதமான மாலங்கில் 99 வீதம் central government இனும் state government இனும் கொடுக்கும் அதான் intrastate supply இனி interstate supply என்று வருந்தேன் அது நான் stateகள் தம்மி எவ்வடையானோ point of sale நடக்குந்து ஆ state இன்னு நம்மல எந்தியனும் tax அடக்கினம் அது போகுமாயிட்டு central government இனும் அப்போ இதானு நமுங்கள் இன்றடக்கியையில் பரந்து இன்னு நமக்கு எந்தானு DST என்ன படிக்கும் DST means it is the supply of goods and services imposed on the central government and state government அதாது GST it is an indirect tax எவ்வடையானோ point of sale நடக்குந்து அவ்வடை அப்போ it is an indirect tax அப்போ GST லேதக்க வடுந்தும் First, IGST வருந்து, SCST வருந்து, CGST வருந்து, UTGST வருந்து. அப்போ, CGST, SCST ஏதிரு வருந்து, intrastate supply, stateன் அகத்து. அப்போ, எந்தான IGST, எந்தான CGST, நமக்கு நோக்காம். IGST, CGST, UTGST. IGST means Integrated Goods and Service Tax. It is imposed on the interstate supply of goods and services and imposed by the central government. And it is for the export of goods and services or interstate supply of goods and services. Next, CGST. CGST means Central Goods and Service Tax. It is imposed on the intrastate supply of goods and services. And it is imposed by the central government. Next, STST. STST means State Goods and Service Tax. It is imposed on intrastate supply of goods and services. It is the portion of state government. It is imposed by the state government. Next, UTGST, Union Territory Goods and Service Tax. It is the portion of tax or it is this tax is imposed by the Union Territory or it is the intrastate supply of goods and services or both. என்னு பரண்ணால் Union Territory, கேந்திர பண்ணா பிரதேசங்களில் சாதனங்களோ சேவனங்களோ கைமாட்டன் செய்யும் போல் Union Territory சார்ஜி இந்ததான UTGST. அப்போ, ரண்டு ரீதியில் உள்ள சப்பலையான் உள்ளது. ஸ்டேட்டின் அகத்தும் ஸ்டேட்டுகள் தம்மில். ஸ்டேட்டின் அகத்தானங்கள் அது ஒன்றுகில் STST ஆவா, CGST ஆவா, UTGST ஆவா. ஸ்டேட்டுகள் தம்மிலானங்கள் எந்தாவா, IGST ஆவா. இத்திரையான நம்மனு பார்வும். அடுது நமக்கு இனி பரையண்டது HSN Code என்தான். HSN Code means Harmonized System of Nomenclature.
ഇതെന്ന് പറഞ്ഞാൽ ഗുഡ്സുകളെ സിസ്റ്റമാറ്റിക് ആൻഡ് ലോജിക്കലായിട്ട് ക്ലാസിഫൈ ചെയ്യാൻ ആൾ ഓവർ ദ വേൾഡിൽ വേൾഡ് കസ്റ്റംസ് ഓർഗനൈസേഷൻ ഡെവലപ്പ് ചെയ്ത ഒരു കോഡിംഗ് സിസ്റ്റമാണ് HSN കോഡ്. ഇതൊരു 6 ഡിജിറ്റ് 6 അക്കമുള്ള ഒരു കോഡാണ്. ഇന്ത്യയിലാണെങ്കിൽ 2 ഡിജിറ്റൂടൊക്കെ ചേർത്ത് 8 അക്കമുള്ള ഒരു കോഡാണ്. ഇതിന് നോമൻ ക്ലേച്ചർ മീൻസ് സാധനങ്ങൾക്ക് പേര് കൊടുക്കുന്നു. ഹാർമണൈസ്ഡ് സിസ്റ്റം ഓഫ് നോമൻ ക്ലേച്ചർ മീൻസ് ആൾ ഓവർ ദ വേൾഡിൽ ഗുഡ്സുകളെ ഒരേ രീതിയിൽ നൈൻ ചെയ്യാൻ വേണ്ടി ഉള്ള ഒരു കോഡിംഗ് സിസ്റ്റമാണ് HSN കോഡ്. അടുത്തത് SAC കോഡ്. SAC കോഡ് മീൻസ് സർവീസസ് അക്കൗണ്ടിംഗ് കോഡ്. അപ്പോൾ HSN കോഡും ഗുഡ്സുകളെ ക്ലാസിഫൈ ചെയ്യാനാണെങ്കിൽ സർവീസുകൾ അക്കൗണ്ട് ചെയ്യുന്നതിനുള്ള കോഡാണ് SAC കോഡ്. ഇത് യൂണിഫോമിലി ആയിട്ട് സർവീസുകളെ കോഡ് ചെയ്യുന്നതിന് വേണ്ടിയാണ്. ഇത് ഇഷ്യൂ ചെയ്തിരിക്കുന്നത് CBEC ആണ്. മീൻസ് സെൻട്രൽ ബോർഡ് ഓഫ് എക്സൈസ് ആൻഡ് കസ്റ്റംസ് ആണ്. ഇന്ത്യയിലെ CBEC മീൻസ് സെൻട്രൽ ബോർഡ് ഓഫ് എക്സൈസ് ആൻഡ് കസ്റ്റംസ് ഇൻ ഇന്ത്യയാണ് ഈ SAC കോഡ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഫോർമുലേഷൻ ഓഫ് പോളിസി കൺസേണിംഗ് ലെവി ആൻഡ് കളക്ഷൻ ഓഫ് എക്സൈസ് ഡ്യൂട്ടി, അതിനുവേണ്ടിയാണ് SAC കോഡ്. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് GST എന്താണെന്ന് പഠിക്കാം. ഇത് നിങ്ങൾ പലരും കണ്ടു കാണും. GST കടയിലൊക്കെ പോകുമ്പോൾ അവിടെ നമ്മൾ കടയിലോട്ട് കയറി ചെല്ലുമ്പോൾ GST എഴുതി വെച്ചിട്ടുണ്ട്. മീൻസ് ഗുഡ്സ് ആൻഡ് സർവീസസ് ടാക്സ് ഐഡന്റിഫിക്കേഷൻ നമ്പർ. അപ്പോൾ ഒരു സ്ഥാപനം രജിസ്റ്റർ ചെയ്യുമ്പോൾ അവർക്ക് കൊടുക്കുന്ന ഐഡന്റിഫിക്കേഷൻ നമ്പറാണ് GST. ഇതൊരു 15 അക്ക നമ്പറാണ്. ആദ്യത്തെ 2 അക്കം സ്റ്റേറ്റ് കോഡാണ്. അടുത്ത 10 അക്കം പാൻ നമ്പറാണ്, ആ സ്ഥാപനത്തിൻ്റെ ഉടമയുടെ പാൻ നമ്പറാണ്. ബാക്കി 13-ാമത്തെ അക്കം എന്ന് പറയുന്നത് എൻറ്റിറ്റി കോഡാണ്. 14 ബ്ലാങ്ക് കോഡും 15-ാമത്തത് ചെക്ക് കോഡുമാണ്. അപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ ആകുമ്പോൾ കോഡ് വരുന്നത് 32 ആണ്, തമിഴ്നാടാണെങ്കിൽ 33. അപ്പോൾ അങ്ങനെയാണ് ഈ GST നമ്പർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്താണ് GST എന്ന് ചോദിച്ചാൽ ഒരു സ്ഥാപനത്തെ ഐഡന്റിഫൈ ചെയ്യാനുള്ള രജിസ്ട്രേഷൻ നമ്പറാണ്. ഇപ്പൊ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളാണ് രജിസ്റ്റർ ചെയ്യുന്നത്. സെയിൽസ് ടേൺ ഓവർ 40 ലക്ഷത്തിന് മുകളിൽ ഉണ്ടെങ്കിൽ ആ സ്ഥാപനം എന്ത് ചെയ്യണം? രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്താൽ അവർക്കൊരു ഐഡന്റിഫിക്കേഷൻ നമ്പർ കിട്ടും, 15 അക്കമുള്ള ആൽഫാന്യൂമറിക് നമ്പർ. അതിനാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? GST എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അടുത്തത് പോകുന്നത് എനേബിളിംഗ് GST. GST എനേബിൾ ആക്കാനായിട്ട് ഗേറ്റ് വേ ഓഫ് ടാലിയിൽ നിന്നുകൊണ്ട് നമ്മൾ F11 ഫീച്ചേഴ്സ് കൊടുക്കണം. F11 ഫീച്ചേഴ്സിനകത്ത് നമ്മൾ അവിടെ നിന്ന് സ്റ്റാച്യൂട്ടറി ആൻഡ് ടാക്സേഷൻ സെലക്ട് ചെയ്യണം. അപ്പോഴേ കമ്പനി ഡീറ്റെയിൽസ് വരും. എന്നിട്ട് സ്റ്റാച്യൂട്ടറി ആൻഡ് ടാക്സേഷൻ്റെ ഡീറ്റെയിൽസിന് വേണ്ടി നമ്മൾ ഗുഡ്സ് എനേബിൾ ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ് അവിടെ നമ്മൾ എന്ത് കൊടുക്കണം? എസ് കൊടുക്കണം. തൊട്ട് താഴെ സെറ്റ് ഓർ ആൾട്ടർ GST എന്ത് കൊടുക്കണം? എസ് കൊടുക്കണം. അപ്പോൾ GST ഡീറ്റെയിൽസ് കൊടുക്കാൻ വരും. അപ്പോൾ നമ്മളവിടെ സ്റ്റേറ്റ് കൊടുക്കണം, റെഗുലർ രജിസ്ട്രേഷൻ ടൈപ്പ് കൊടുക്കണം, അസസ് ഓഫ് ദ അതർ ടെറിട്ടറി ഉണ്ടെങ്കിൽ കൊടുക്കണം, GST ആപ്ലിക്കബിൾ ഫ്രം കൊടുക്കണം. എന്നിട്ട് എന്ത് കൊടുക്കണം? GST IN, അത് കമ്പൽസറിയാണ്. GST IN ഇവിടെ കൊടുക്കുക, ഈ ഡീറ്റെയിൽസ് ഫിൽ ചെയ്യുക, അത് അക്സെപ്റ്റ് ചെയ്യുക. അപ്പോൾ എന്ത് എനേബിളായി? GST എനേബിളായി. GST എനേബിൾ ആയാലേ നമുക്ക് ഗുഡ്സ് പർച്ചേസും സെയിലും ഒക്കെ വരുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ഗുഡ്സോ സർവീസോ ഒക്കെ വരുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? അക്കൗണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതിന് ആദ്യം ഫസ്റ്റ് സിസ്റ്റത്തിൽ എന്ത് കാണില്ല? GST എനേബിൾ ആവില്ല. അപ്പൊ അതിന് സിസ്റ്റത്തിൽ GST എനേബിൾ ആക്കണം. അതാണ് നമ്മൾ പറഞ്ഞത്. ഇനി നമുക്ക് അടുത്ത് നോക്കേണ്ടത് GST ബന്ധപ്പെട്ട് ഏതൊക്കെ ലെഡ്ജേഴ്സുകളുണ്ട്. അപ്പൊ നമുക്കറിയാം സാധനങ്ങളോ സേവനങ്ങളോ എന്ത് വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യും. അപ്പൊ എന്തൊക്കെ വരും? സെയിൽസ് വരും, പർച്ചേസ് വരും, പാർട്ടി വരും. അപ്പോ സെയിൽസ്, പർച്ചേസ്, പാർട്ടി, പിന്നെ 3 ടാക്സ് ലെഡ്ജറുകൾ ഏതൊക്കെ നമ്മൾ പറഞ്ഞല്ലോ? എന്താണ് IGST, CGST, SGST,
വരുന്നു. അപ്പൊ ഈ മൂന്ന് ടാക്സ് ലെഡ്ജർ, അങ്ങനെ ആറ് ലെഡ്ജറുകളാണ് ഏതിനകത്തുള്ളത്, ജി എസ് ടിക്കകത്തുള്ളത്. അപ്പോ ഒന്നാമത്തെ നമുക്ക് ഏത് നോക്കാം, സെയിൽസ് ലെഡ്ജർ. നമുക്ക് സെയിൽസ് ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യാനായിട്ട് അക്കൗണ്ട്സ് ഇൻഫോയിൽ പോകുന്നു. അക്കൗണ്ട്സ് ഇൻഫോയിൽ നമ്മൾ ലെഡ്ജർ എടുത്തു, അതിനകത്ത് നിന്ന് ക്രിയേറ്റ് കൊടുത്തു. ക്രിയേറ്റ് കൊടുത്തപ്പോൾ ലെഡ്ജർ ക്രിയേഷൻ സ്ക്രീൻ വന്നു. ഇവിടെ നമ്മൾ നെയിം കൊടുക്കുക, ഇവിടെ നമ്മൾ സെയിൽസ് എന്ന് കൊടുത്തു. സെയിൽസ് എന്ന് കൊടുക്കുമ്പോൾ അണ്ടർ ചോദിക്കും, അവിടെ നമ്മൾ ഗ്രൂപ്പിൽ നിന്നും സെയിൽസ് സെലക്ട് ചെയ്യുന്നു. അപ്പോൾ ഇൻവെൻട്രി വാല്യൂസ് എസ് കൊടുക്കുന്നു. അപ്പോൾ ടൈപ്പ് ഓഫ് ലെഡ്ജർ നോട്ട് ആപ്ലിക്കബിൾ, അപ്പോൾ ജി എസ് ടി ആപ്ലിക്കബിൾ ആണോ എന്ന് ചോദിക്കുന്നു, കൊടുക്കുന്നു. അതുപോലെ സെറ്റ് ഓർ ആൾട്ടർ ജി എസ് ടി നോ കൊടുക്കുന്നു. ടൈപ്പ് ഓഫ് സപ്ലൈ, നമ്മൾ എന്ത് ചെയ്യുന്നു, അവിടെ നിന്ന് നമ്മൾ ഗുഡ്സ് സെലക്ട് ചെയ്യുന്നു. പർച്ചേസ് ലെറ്റർ, പർച്ചേസ് ലെറ്റർ സെയിം തന്നെയാണ്. ഗേറ്റ്വേ ഓഫ് താലിയിൽ, അക്കൗണ്ട്സ് ഇൻഫോയിൽ, ലെഡ്ജറിൽ, സിംഗിളിൽ ക്രിയേറ്റ്. അപ്പോൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഞാൻ ചോദിക്കും, അപ്പൊ നമ്മൾ പർച്ചേസ് എന്ന് കൊടുക്കണം. അണ്ടർ ഗ്രൂപ്പ് ഏതാണ്, പർച്ചേസിലാണ്. അപ്പൊ ചോദിക്കും ഇൻവെന്ററി വാല്യൂസ് ആർ അഫക്റ്റഡ്, അപ്പൊ നമ്മൾ എന്ത് കൊടുക്കണം, സ്റ്റോക്ക് അല്ലേ, അപ്പൊ എസ് കൊടുക്കണം. അപ്പൊ ചോദിക്കും ജി എസ് ടി ആപ്ലിക്കബിൾ ആണോ, അപ്പൊ നമ്മൾ എന്ത് കൊടുക്കണം, ജി എസ് ടി ആപ്ലിക്കബിൾ ആണെന്ന് കൊടുക്കണം. അപ്പോഴടുത്ത നെക്സ്റ്റ് ചോദിക്കും, എന്ത് ചോദിക്കും, ഇത് ടൈപ്പ് ഓഫ് സപ്ലൈ എന്താണെന്ന് ചോദിക്കും. അപ്പൊ നമ്മൾ അവിടെ എന്ത് കൊടുക്കണം, ഗുഡ്സ് എന്ന് കൊടുക്കണം. അതുപോലെ സെറ്റ് ഓർ ആൾട്ടർ ജി എസ് ടി നോ, അതെല്ലാത്തിലും നോ തന്നെ. നമ്മൾ സെറ്റ് ഓർ ആൾട്ടർ ജി എസ് ടി എസ് കൊടുക്കുന്നത് സ്റ്റോക്ക് ഐറ്റം ക്രിയേറ്റ് ചെയ്യുമ്പോഴാണ്, ബാക്കി എല്ലാത്തിലും നോ ആണ് കൊടുക്കുന്നത്. എന്നിട്ട് ടൈപ്പ് ഓഫ് സപ്ലൈ ഗുഡ്സ് കൊടുക്കുന്നു, അക്സെപ്റ്റ് ചെയ്യുന്നു. അടുത്തത് പാർട്ടി ലെഡ്ജർ, പാർട്ടി ലെഡ്ജർ എന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ പാർട്ടി സൺഡ്രി ക്രെഡിറ്റേഴ്സും, വിൽക്കുമ്പോൾ പാർട്ടി ആരാണ്, സൺഡ്രി ഡെറ്റേഴ്സും. അപ്പോൾ ഗേറ്റ്വേ ഓഫ് താലിയിൽ, അക്കൗണ്ട്സ് ഇൻഫോയിൽ, ലെഡ്ജറിൽ, ക്രിയേറ്റില് പാർട്ടി കൊടുക്കണം. പർച്ചേസ് ചെയ്യുമ്പോൾ പാർട്ടിയുടെ പേര് കൊടുത്തിട്ട് അണ്ടർ സൺഡ്രി ക്രെഡിറ്റേഴ്സ് ഒന്ന് കൊടുക്കണം. വിൽക്കുമ്പോഴാണെങ്കിൽ പാർട്ടി അണ്ടർ സൺഡ്രി ഡെറ്റർ, നമുക്ക് പൈസ കിട്ടാറുണ്ട് വാങ്ങിക്കുമ്പോൾ, പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് ബാധ്യത. അപ്പൊ അണ്ടർ സൺഡ്രി ക്രെഡിറ്റേഴ്സ്. അപ്പൊ ഇത്രയും ആയപ്പോൾ ഈ മൂന്ന് ഇതാണ്, ഇനി ഏതാണ്, ടാക്സ് ലെഡ്ജറുകളാണ്. അപ്പോൾ ആദ്യം നമുക്ക് എസ് സി എസ് ടി നോക്കാം. എസ് സി എസ് ടി നമുക്ക് എസ് ടി എസ് ടി ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. അക്കൗണ്ട്സ് ഇൻഫോ, അക്കൗണ്ട്സ് ഇൻഫോയിൽ പോണം. അക്കൗണ്ട്സ് ഇൻഫോയിൽ നിന്ന് ലെഡ്ജർ, ലെഡ്ജറിന്ന് ക്രിയേറ്റ് ക്രിയേറ്റ്. അപ്പോൾ ലെഡ്ജർ ക്രിയേഷൻ സ്ക്രീൻ വരും. ഇവിടെ നെയിം ചോദിക്കുന്നുണ്ട്, നെയിമിൽ എസ് ടി. അപ്പോൾ എന്ത് കൊടുക്കണം, അണ്ടർ ഗ്രൂപ്പ് ചോദിക്കുന്നു. അവിടെ എന്ത് കൊടുക്കണം, ഡ്യൂട്ടീസ് ആൻഡ് ടാക്സസ് കൊടുക്കുന്നു. അപ്പോൾ ചോദിക്കും ടൈപ്പ് ഓഫ് ഡ്യൂട്ടി ഓർ ടാക്സ്, അവിടെ നമ്മൾ ജി എസ് ടി സെലക്ട് ചെയ്യണം. അപ്പോൾ ടാക്സ് ടൈപ്പ് ചോദിക്കും, എസ് ടി സ്റ്റേറ്റ് ആയതുകൊണ്ട് നമ്മൾ സ്റ്റേറ്റ് ടാക്സ് സെലക്ട് ചെയ്യണം. അപ്പോൾ പെർസെൻറ്റേജ് ഓഫ് കാൽക്കുലേഷൻ 0, റൗണ്ടിങ് മെത്തേഡ് 0. ഇതുപോലെ തന്നെയാണ് സി ജി എസ് ടിയിൽ ദാണ്ട ഈ ടാക്സ് ടൈപ്പിൻ്റെ, ടാക്സ് ടൈപ്പിൻ്റെ അവിടെ സ്റ്റേറ്റ് ടാക്സിൻ്റെ അവിടെ സെൻട്രൽ ടാക്സ് എന്ന് കൊടുക്കണം. ഐ ജി എസ് ടി ആണെങ്കിൽ അവിടെ ഇൻ്റഗ്രേറ്റഡ് ടാക്സ് എന്ന് കൊടുക്കണം. ഇത്രയേ ഉള്ളൂ. നമ്മൾ സെയിൽസ് എടുത്തു, പർച്ചേസും പാർട്ടിയും, നേരത്തെ സെയിൽസ് ക്രിയേറ്റ് ചെയ്തതുപോലെ പർച്ചേസും പാർട്ടിയും ക്രിയേറ്റ് ചെയ്യും. അപ്പോൾ ലെഡ്ജേഴ്സുകളെല്ലാം ക്രിയേറ്റ് ആണ്. തന്നെയാണ് സി ജി എസ് ടി. സി ജി എസ് ടിക്കും സെയിം കൊടുത്തിട്ട് ടൈപ്പ് ഓഫ് ടാക്സ് ചോദിക്കുമ്പോൾ സെൻട്രൽ ടാക്സ് എന്ന് കൊടുക്കുക, ബാക്കിയെല്ലാം സെയിം. ഐ ജി എസ് ടിക്കും ഇതുപോലെ തന്നെ ടൈപ്പ് ഓഫ് ടാക്സ് ചോദിക്കുമ്പോൾ ഇന്റഗ്രേറ്റഡ് ടാക്സ് എന്ന് കൊടുക്കുക, ബാക്കി സെയിം. ഇനി നമ്മള് ഇപ്പൊ ഇത് ഇത്രയും ആയപ്പോ ലെഡ്ജറുകൾ ക്രിയേറ്റ് ചെയ്യുന്നു. ഇനി അടുത്ത നമ്മുടെ ലെഡ്ജറുകൾ പർച്ചേസ് ആയി സെയിൽ ആയി, അതിന് യൂണിറ്റ് ഓഫ് ഐറ്റം വേണം. ഐറ്റം ക്രിയേറ്റ് ചെയ്ത് അതിന് യൂണിറ്റ് ഓഫ് മെഷർ കൊടുത്ത്, അതുപോലെ തന്നെ ഗ്രൂപ്പും ക്രിയേറ്റ് ചെയ്താലേ നമുക്ക് വൗച്ചർ എൻട്രി ഇടാൻ പറ്റുള്ളൂ. അപ്പൊ അതിനുവേണ്ടി നെക്സ്റ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടത് എന്താണ്, യൂണിറ്റ്സ് ഓഫ് മെഷറാണ്. എന്തിനാണ് യൂണിറ്റ്സ് ഓഫ് മെഷർ? ഫോർ എക്സാമ്പിൾ, ഇപ്പൊ നമ്മള്
അപ്പോൾ നമ്മൾ ലെഡ്ജറുകൾ ക്രിയേറ്റ് ചെയ്ത് ഇതിന് ഇനി വൗച്ചർ എൻട്രി ഇടണം. വൗച്ചർ എൻട്രി ഇടണമെങ്കിൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ ഫ്രൂട്ട്സ് ആണ് നമ്മൾ പർച്ചേസ് ചെയ്തത്, അതിൽ ആപ്പിളാണ് പർച്ചേസ് ചെയ്തത്, ഒരു 10 കിലോ ആപ്പിൾ വാങ്ങിച്ചു. അപ്പം അതിന് കിലോ യൂണിറ്റ് കൊടുത്താലല്ലേ റേറ്റ് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം അതിന് വേണ്ടി നമ്മൾ യൂണിറ്റ്സ് ഓഫ് മെഷർ ക്രിയേറ്റ് ചെയ്യണം. അപ്പം ഐറ്റം ആണ് ആപ്പിൾ എന്ന ഐറ്റം ക്രിയേറ്റ് ചെയ്യുന്നതിന് മുന്നേ യൂണിറ്റ്സ് ഓഫ് മെഷർ ക്രിയേറ്റ് ചെയ്യണം. യൂണിറ്റ്സ് ഓഫ് മെഷർ ക്രിയേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അതിൻ്റെ പാത്ത് എന്നു ചോദിച്ചാൽ ഗേറ്റ്വേ ഓഫ് താലിയിൽ ഇൻവെൻട്രി സ്റ്റോ, നമ്മൾ അക്കൗണ്ട്സ് ഇൻഫോയിലാണ് ലെഡ്ജറുകൾ ക്രിയേറ്റ് ചെയ്തത്, ഇത് ഇൻവെൻട്രി ഇൻഫോയിൽ പോയിട്ട് യൂണിറ്റ്സ് ഓഫ് മെഷർ എടുക്കണം, എന്നിട്ട് അതിനകത്ത് ക്രിയേറ്റ് കൊടുക്കണം. അപ്പോൾ ക്രിയേറ്റ് കൊടുക്കുമ്പോൾ അതിന് സിമ്പൽ ചോദിക്കും. ഇപ്പം നമ്മൾ ഐറ്റം ആപ്പിളാണെങ്കിൽ അതിൻ്റെ സിമ്പൽ എന്താണ്? കിലോ, കെ ജി എന്ന് കൊടുക്കും. അപ്പം അതിൻ്റെ ഫോർമൽ നെയിം ചോദിക്കും. അപ്പം കിലോ എന്ന് പറഞ്ഞാൽ കെ ഐ എല്ലോ എന്ന് കൊടുക്കണം. അപ്പം നെക്സ്റ്റ് സെലക്ട് ചെയ്യാൻ പറയും. ആപ്ലിക്കബിൾ യൂണിറ്റ് ക്വാണ്ടിറ്റി കോഡ് യു ക്യൂ സി പോപ്പ് അപ്പ് ലിസ്റ്റിൽ നിന്ന് സെലക്ട് ചെയ്യാം. അപ്പോൾ കിലോ എന്നുള്ള ആ പോപ്പ് അപ്പ് ലിസ്റ്റിൽ നിന്ന് നമ്മളത് സെലക്ട് ചെയ്യണം. സെലക്ട് ചെയ്ത് അക്സെപ്റ്റ് ചെയ്യണം. ഇനി അടുത്ത് നമുക്ക് സ്റ്റോക്ക് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാം. അതിൻ്റെ പാത്ത് എന്ന് പറയുന്നത് ഗേറ്റ്വേ ഓഫ് ടാലിയിൽ ഇൻവെൻട്രി ഇൻഫോയിൽ സ്റ്റോക്ക് ഗ്രൂപ്പിൽ ക്രിയേറ്റ് ചെയ്യും. അപ്പോൾ അതിൻ്റെ പേരെന്താണ്? പേര് നമ്മളിപ്പോൾ ആപ്പിളാണ് നമ്മൾ പറഞ്ഞത്, നമ്മുടെ ഐറ്റം ആപ്പിളാണ്. അത് ഏത് ഗ്രൂപ്പിനകത്ത് വരും? ഫ്രൂട്ട്സിനകത്ത് വരും. അപ്പോൾ ഫ്രൂട്ട്സ് ഒന്ന് കൊടുക്കും, എന്നിട്ട് തൊട്ട് താഴെ സെറ്റ് ഓർ ആൾട്ടർ ജി എസ് ടി എന്നുള്ളത് നോ കൊടുക്കുക, അക്സെപ്റ്റ്. അപ്പോൾ വെജിറ്റബിൾ എന്ന ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യും. ഈ വെജിറ്റബിളിന് വേണ്ടി നമ്മൾ യൂണിറ്റ്സ് ഓഫ് മെഷർ കിലോ നമ്മൾ ക്രിയേറ്റ് ചെയ്യും. ഇനി അടുത്ത എന്ത് ക്രിയേറ്റ് ചെയ്യണം? ഈ ഐറ്റം ക്രിയേറ്റ് ചെയ്യണം. ഐറ്റം ക്രിയേറ്റ് ചെയ്യാനും പാത്ത് ഇതുപോലെ തന്നെ, ഗേറ്റ്വേ ഓഫ് ടാലിയിൽ അക്കൗണ്ട് ഇൻവെൻട്രി ഇൻഫോയിൽ അക്കൗണ്ട്സ് ഇൻഫോ ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യണം. ഇൻവെൻട്രി ഇൻഫോയിൽ സ്റ്റോക്ക് ഐറ്റത്തിൽ ക്രിയേറ്റ് ചെയ്യാം. അപ്പം സ്റ്റോക്ക് ഐറ്റത്തിൻ്റെ പേര് ചോദിക്കും. അപ്പം നമ്മൾ എന്ത് കൊടുക്കണം? ആപ്പിൾ കൊടുക്കണം, എന്നിട്ട് അതിനകത്ത് സെറ്റ് ഓർ ആൾട്ടർ ജി എസ് ടി കൊടുക്കുന്നത് എസ് കൊടുക്കണം. ഇവിടെയാണ് എസ് കൊടുക്കേണ്ടത്. എസ് കൊടുത്തിട്ട് അപ്പം ചോദിക്കും കാൽക്കുലേഷൻ ടൈപ്പ് ചെയ്ത്, അപ്പോൾ ഓൺ വാല്യൂ കൊടുക്കണം. അപ്പം ടാക്സബിലിറ്റി ചോദിക്കുക. അപ്പം ടാക്സബിൾ ചോദിക്കുമ്പോൾ ടാക്സബിൾ ആണെന്ന് പറഞ്ഞു, കാരണം ഇത് ഈ പ്രോഡക്റ്റ് ടാക്സബിൾ എന്ന് കൊടുക്കണം. എന്നിട്ട് ജി എസ് ടി റേറ്റ് ചോദിക്കുക. അപ്പോൾ ഇൻ്റഗ്രേറ്റഡ് റേറ്റ്, ഇൻ്റഗ്രേറ്റഡ് ടാക്സ് എന്നുള്ളിടത്ത് എത്രയാണ് റേറ്റ് കൊടുത്ത് അക്സെപ്റ്റ് ചെയ്യും. അപ്പോൾ ഇത് നമുക്ക് യൂണിറ്റ്സ് ഓഫ് മെഷർ ക്രിയേറ്റ് ചെയ്തു, സ്റ്റോക്ക് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തു, സ്റ്റോക്ക് ഐറ്റം ചെയ്തു, നമുക്ക് വൗച്ചർ ഉണ്ടാക്കാം. നമ്മൾ ലെഡ്ജേഴ്സ് പർട്ടൈനിങ് ടു സർവീസസ്, നമ്മൾ ഗുഡ്സിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ലെഡ്ജേഴ്സ് പർട്ടൈനിങ് ടു സർവീസസ്, സർവീസ് സെയിം തന്നെയാണ്, പർച്ചേസ്, സെയിൽസ്, പാർട്ടി, അതുപോലെ തന്നെ മൂന്ന് ടാക്സ് ലെഡ്ജറുകൾ. അപ്പോൾ അതിനകത്ത് പർച്ചേസും സെയിലും പറയുമ്പോൾ പർച്ചേസും സെയിലും അതുപോലെ പാർട്ടിയും മൂന്ന് ടാക്സ് ലെഡ്ജറുകൾ. അതിനകത്ത് സെയിൽ ഓഫ് സർവീസസ്, സർവീസ് നമ്മൾ വിറ്റു, അപ്പം നമുക്ക് എന്ത് വന്നു? ഇൻകം വന്നു. അപ്പം ഇൻകം ലെഡ്ജർ എന്ന് പറയാം. അതുപോലെ പർച്ചേസ് ഓഫ് സർവീസ്, സർവീസ് നമ്മൾ വാങ്ങിച്ചു, അപ്പം നമുക്ക് എന്തായി? ചെലവായി, എക്സ്പെൻസ് ലെഡ്ജർ. ബാക്കിയെല്ലാം സെയിം ആണ്. അപ്പം അതിനൊരു എക്സാമ്പിൾ, നമ്മളൊരു സർവീസ് വിറ്റു. ഇപ്പം നമ്മൾ ഡിസൈൻ ചെയ്ത് കൊടുക്കുക, ഡിസൈനാണ് നമ്മുടെ ഒരു സർവീസ്. അത് നമ്മൾ ഡിസൈൻ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഇൻകം കിട്ടും. അപ്പൊ അതിന് ഇൻകം ലെഡ്ജർ എന്ന് പറയാം, സെയിൽ ഓഫ് സർവീസ് എന്ന് പറയാം. ഇപ്പൊ പർച്ചേസ് ഓഫ് സർവീസ് ഏതെന്ന് ചോദിച്ചാൽ, ഇപ്പൊ നമ്മൾ അഡ്വർടൈസ്മെന്റ് കൊടുക്കുന്നു, നമ്മുടെ അഡ്വർടൈസ്മെന്റിന് വേണ്ടി ഒരാളെ ഏൽപ്പിക്കുന്നു. അപ്പൊ ഒരു സ്ഥാപനത്തെ, അഡ്വർടൈസിങ് ഏജൻസിയെ നമ്മുടെ സ്ഥാപനത്തിനെ കുറിച്ച് അഡ്വർടൈസ് ചെയ്യാൻ വേണ്ടി ആ സ്ഥാപനത്തിന് ഏൽപ്പിച്ചു. അപ്പൊ നമ്മൾ എന്തെങ്കിലും അഡ്വർടൈസ്മെന്റ് പർച്ചേസ് ചെയ്യും, അതാണ് പർച്ചേസ് ഓഫ് സർവീസ്. അപ്പൊ അതിന് നമുക്ക് എന്ത് കൊടുക്കണം? അവർക്ക് പൈസ കൊടുക്കണം. അപ്പൊ നമുക്ക് അതെന്താണ്? എക്സ്പെൻസ് ലെഡ്ജർ. ബാക്കി ഇതിനെല്ലാം പാർട്ടിയുണ്ട്, ടാക്സുകളെല്ലാം സെയിം ആണ്. അപ്പൊ ഇതിന്റെ പാത്തും എല്ലാം സെയിം ആണ്. നമ്മൾ ബുസിന് ക്രിയേറ്റ് ചെയ്യുന്ന സെയിം പാത്ത് തന്നെയാണ്. അവിടെ നമ്മൾ ടൈപ്പ് ഓഫ് സപ്ലൈ ഗുഡ്സ് സെലക്ട് ചെയ്തിടത്ത് ഇവിടെ എന്ത് സെലക്ട് ചെയ്താൽ മതി? സർവീസ് സെലക്ട് ചെയ്താൽ മതി. പിന്നെ ഒരു വ്യത്യാസം, സെറ്റ് ഓർ ആൾട്ടർ ജി എസ് ടി എന്നുള്ളിടത്ത് എസ് കൊടുക്കണം. അവിടെ നമ്മൾ സെറ്റ് ഓർ ആൾട്ടർ ജി എസ് ടി നോയാണ് കൊടുത്തത്, കാരണം അത് എസ് എവിടെയേ കൊടുക്കുള്ളൂ? ഐറ്റം ക്രിയേറ്റ് ചെയ്യുമ്പോഴേ കൊടുക്കുള്ളൂ. ഇവിടെ ഐറ്റം ഇല്ലല്ലോ, അതുകൊണ്ട് ഈ സെയിലും പർച്ചേസും പറയുമ്പോൾ തന്നെ എന്ത് കൊടുക്കണം? സെറ്റ് ഓർ ആൾട്ടർ ജി എസ് ടി എസ് കൊടുത്ത് റേറ്റ് കൊടുത്തു പോകണം.
ഈ വ്യത്യാസം മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം സെയിം തന്നെ. ഇനി നമ്മൾ ഇതിന്റെ അപ്പൊ നമ്മൾ ഗുഡ്സിന്റെയും സർവീസിന്റെയും ലെഡ്ജറായി. പിന്നെ നമുക്ക് അതിന്റെ എന്തിടാം, വൗച്ചർ എൻട്രി ഇടാം. സാധാ പോലെ പർച്ചേസിന് സെയിൽസിന് വൗച്ചർ എൻട്രി ഇടാം. പിന്നെ നമുക്ക് ഒരു കാര്യം കൂടെ ഇതിനകത്ത് പറയാനുള്ളൂ, ജി എസ് ടി റിപ്പോർട്ട് എടുക്കാം. ജി എസ് ടി റിപ്പോർട്ട് എടുക്കുക എന്ന് പറഞ്ഞാൽ ലെഡ്ജറുകളെല്ലാം ക്രിയേറ്റ് ചെയ്തു. എങ്ങനെ, ഗുഡ്സിന്റെ സർവീസിന്റെ ലെഡ്ജർ ക്രിയേറ്റ്. ഇനി നമുക്ക് ഇതിന്റെ എന്തിടണം, വൗച്ചർ എൻട്രി ഇടണം. ഇതിലെ റെക്കോർഡിംഗ് ആവും. വൗച്ചർ എൻട്രി ഇടാൻ നമ്മൾ പ്രാക്ടിക്കലായിട്ട് പഠിക്കും. പർച്ചേസും സെയിലും, ഗുഡ്സും സർവീസിന്റെയും പർച്ചേസും സെയിലിന്റെയും വൗച്ചർ എൻട്രി ഇടണം. നമുക്ക് പ്രാക്ടിക്കലി ചെയ്യാം. ഇനി അടുത്ത് ഇതിന്റെ റിപ്പോർട്ട് എടുക്കുക. ഇതിന്റെ നമ്മൾ റിപ്പോർട്ട് എടുക്കാൻ ജി എസ് ടി ആർ 1, 2, 3 അതെടുക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഗേറ്റ്വേ ഓഫ് ടാലിയിൽ ഡിസ്പ്ലേയിൽ പോയിട്ട് സ്റ്റാറ്റ്യൂട്ടറി റിപ്പോർട്ടിൽ ജി എസ് ടി സെലക്ട് ചെയ്തിട്ട് ജി എസ് ടി ആർ 1 എടുക്കുക, 2 എടുക്കുക, 3 എടുക്കുക.